ദക്ഷിണായനം ആരംഭിക്കുകയായി. കർക്കിടകം 1 മുതൽ ഇനിയുള്ള 6 മാസക്കാലം സൂര്യനെ ഭൂമധ്യരേഖയുടെ തെക്ക് ഭാഗത്തായിരിക്കും കാണുക. കർക്കിടകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതുതന്നെയാണ്. ഉത്തരായനം ദേവന്മാരുടെ പകലാണെങ്കിൽ ദക്ഷിണായനം രാത്രിയാണ്. ദക്ഷിണായനം പിതൃക്കൾക്ക് പ്രാധാന്യമായ കാലമാണ് എന്ന് ഹൈന്ദവ പുരാണം പറയുന്നു. പിതൃലോകത്തെ സായം സന്ധ്യ കർക്കിടക മാസത്തിലെ കർത്തവാവാണെന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. സൂര്യൻ ഭൂമിയിൽ നിന്നും ഏറ്റവും അകലത്തിൽ നിൽക്കുന്ന മാസമായാണ് കർക്കിടകം അറിയപ്പെടുന്നത്. അതിവർഷവും പ്രളയവും ഈ മാസത്തിൻ്റെ പ്രത്യേകതകളാകുന്നത് അതുകൊണ്ടാണ്. വിപരീതമായ കാലാവസ്ഥയിൽ രോഗങ്ങളും ദുരിതങ്ങളും മുൻകൂട്ടി കണ്ട് പഴയ തലമുറ ചികിത്സാപ്രധാനമായ മാസമായി കർക്കിടകത്തെ കരുതിപ്പോന്നു. ഒപ്പം ഭക്തിക്കും പ്രാധാന്യം കൊടുത്തു. ജ്യോതിഷപ്രകാരം വിഷ്ണു പ്രധാനമായ മാസമായതിനാൽ വിഷ്ണുവിനോ അവതാരങ്ങൾക്കോ പ്രാധാന്യം വന്നു. കേരളത്തിൽ ഇത് രാമായണ മാസമായി ആചരിച്ചു പോന്നു. മാനിഷാദ അരുതേ കാട്ടാള ലോകത്തിലെ ആദ്യത്തെ ഇതിഹാസത്തിന് കാരണമായ വാക്കാണിത്. തമസാ നദിയുടെ തീരത്ത് കാട്ടാള ശരമേറ്റ് വീണ ക്രൗഞ്ചപക്ഷിയുടെ മരണവിലാപവും ഇണപക്ഷിയുടെ വിയോഗദുഃഖവും ആദികവിയുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയ സഹാനുഭൂതിയിൽ നിന്നും രാമായണം എന്ന മഹാകാവ്യം രൂപം കൊണ്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും മാതൃകയായ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നാരദരോട് വാത്മീകി മഹർഷി ചോദിക്കുന്നു. വാത്മീകി മഹർഷിയുടെ ചോദ്യത്തിനുത്തരമായി ശ്രീരാമദേവന്റെ ചരിത്രം നാരദ മഹർഷി വാത്മീകിക്ക് പറഞ്ഞു കൊടുക്കുന്നു. വാത്മീകി ഗാനരൂപത്തിൽ രാമായണം ദേവകുശന്മാരെ പഠിപ്പിക്കുന്നു. രാമായണത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി പ്രചാരത്തിലുള്ള ഒരു കഥ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വാത്മീകി മഹർഷി ഒരു ദിവസം ഉച്ചസമയത്ത് തൻ്റെ ആശ്രമത്തിൽ നിന്നും പുറത്തു പോകുമ്പോൾ ഒരു മരക്കൊമ്പിലിരുന്ന് 2 പക്ഷികൾ നർമ്മസല്ലാപം നടത്തുകയായിരുന്നു. അതിൽ ഒന്നിനെ റാഞ്ചാൻ ഒരു കഴുകൻ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നു. വൃക്ഷത്തിനടിയിൽ ഒരു കാട്ടാളൻ ഒന്നിനെ ലക്ഷ്യമാക്കി ശരം തൊടുക്കുവാനും ഭാവിക്കുന്നു. ആ സമയത്താണ് മഹർഷി അരുതേ കാട്ടാള എന്ന് പറയുന്നത്. ശാപം പോലെ വാത്മീകിയുടെ ആ വാക്കുകൾ കാട്ടാളനെ ചകിതനാക്കി. കാട്ടാളന്റെ കാൽ ഒരു പുറ്റിൽ തട്ടി. അതിലുണ്ടായിരുന്ന സർപ്പം തൽക്ഷണം കാട്ടാളനെ കടിച്ചു. അമ്പ് ലക്ഷ്യം തെറ്റി പക്ഷിയെ റാഞ്ചാൻ വട്ടമിട്ട് പറഞ്ഞിരുന്ന പരുന്തിനാണ് കൊണ്ടത്. അങ്ങനെ കാട്ടാളനും പരുന്തും മരണമടഞ്ഞു. ഇണപക്ഷികളാകട്ടെ മഹർഷിയുടെ അനുഗ്രഹത്താൽ രക്ഷയും പ്രാപിച്ചു. ഈ കഥ രാമായണവുമായി ബന്ധപ്പെടുത്തി പ്രചുരപ്രചാരത്തിൽ ഉള്ളതാണ്. മനുഷ്യകുലത്തിലുള്ള ഉത്തമ പുരുഷന്റെയും ഉത്തമ സ്ത്രീയുടെയും ജീവിത കർമ്മധർമ്മങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുവാൻ വീണ്ടും കിട്ടിയ ഒരവസരം കൂടിയാണിത്. ഐശ്വര്യവും സമാധാനവും സന്തോഷഭരിതവുമായ രാമായണ മാസത്തെ നമ്മൾക്ക് ഹാർദമായി വരവേൽക്കാം. കർക്കിടക മാസം മലയാളികൾക്ക് രാമായണ മാസമാണ്. ഇനി വരാൻ പോകുന്നത് ഭക്തഹൃദയങ്ങളിൽ വിശുദ്ധിയുടെ ശോഭയാണ്. രാമകഥാമൃതം ഈണത്തിൽ നിറയുന്ന വേള ഉമ്മറത്തിണ്ണകളിൽ കോസലവും മിഥിലയും പുനർജനിക്കുന്നു. ശ്രീരാമകഥകൾ കൊണ്ട് കർക്കിടക മാസത്തെ ഭക്തിസാന്ദ്രമാക്കാൻ ക്ഷേത്രങ്ങളും അതോടൊപ്പം ഒരുങ്ങുന്നു. ഇനിയുള്ള നാളുകളിൽ ചുണ്ടുകളിൽ രാമായണം മുഴങ്ങട്ടെ.